എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സംസ്ഥാനത്ത് കാലവർഷക്കാറ്റ് വീണ്ടും ശക്തിപ്പെട്ടിരിക്കുന്നു. വടക്കൻ കേരളത്തിൽ വിവിധ ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ തുടരുന്നുണ്ട്. മാത്രമല്ല മധ്യ കേരളത്തിലും മഴ ശക്തമാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ രാത്രി സമയങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് രാത്രിയും എല്ലാ ജില്ലകളിലും മെച്ചപ്പെട്ട മഴ ലഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. കിഴക്കൻ മേഖലയിൽ മഴയ്ക്കൊപ്പം ഇടിമിന്നൽ സാധ്യതയും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നുണ്ട്. പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പല ജില്ലകളിലും അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണ്. വയനാട് മേഖലയിൽ ചൂണ്ട മേഖലയിൽ രാവിലെ മുതൽ തന്നെ മഴ ശക്തമാണ്. കൂടാതെ തന്നെ തിരുവനന്തപുരത്തും ശക്തമായിട്ടുള്ള മഴ പലയിടങ്ങളിൽ ലഭിച്ചു എന്നുള്ള അറിയിപ്പുകൾ ഒക്കെ വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു മഴ സീസൺ ഇപ്പോൾ അവസാനിക്കാൻ പോകുന്ന സാഹചര്യം കൂടിയാണ്. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ മഴ കൂടുതൽ ശക്തമാകുമോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള അലർട്ടുകൾ പ്രഖ്യാപിക്കുമോ എന്നുള്ള ഭയമൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ട് തന്നെ. കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വലിയ രീതിയിലുള്ള മഴ ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ എല്ലാവർക്കും നമ്മൾ കണ്ടുവരുന്ന ഒരു സാഹചര്യം. ഇത് കൂടാതെ തന്നെയാണ് പലയിടങ്ങളിലും മഴ കൂടുതൽ ശക്തമാവുകയും കാറ്റ് ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യം. മീൻപിടുത്ത തൊഴിലാളികൾക്ക് പ്രത്യേകമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത് തന്നെയായാലും മഴ ശക്തമാകുന്നു. പല ജില്ലകളിലും 5 ദിവസം കൂടി മഴ ശക്തമായി തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ ഇന്നലെ രാത്രി അതിശക്തമായിട്ടുള്ള മഴ തന്നെയാണ് പെയ്ത് എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ മഴ കൂടുതൽ ശക്തമായിരുന്നു. ഇവിടെയുള്ള ചെറിയ കുളങ്ങളെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മഴയിൽ നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സെപ്റ്റംബർ 9 മുതൽ 11 വരെ ശക്തമായിട്ടുള്ള മഴ സാധ്യതയാണ് പറയുന്നത്. കൂടാതെ അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കും. കൂടാതെ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നേരിയ മഴയ്ക്കും സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടാതെ കാറ്റ് 40 കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റ് അടിക്കുമെന്നും അറിയിപ്പുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക.